ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ജസ്ലാസ് കിച്ചൺ. ഇന്ന് ഞാനൊരു മട്ടൻ്റെ കാല എങ്ങനെ ചുട്ടെടുക്കാമെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ മട്ടൻ്റെ കാല എടുത്ത് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഞങ്ങൾ വീട്ടിലുണ്ടായിട്ടുള്ള മുളകാണ് എടുത്തിട്ടുള്ളത്. അത് അത്യാവശ്യം ഇട്ട കാരണം നല്ലോണം എരിവുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിത് എരിവിനനുസരിച്ചിട്ട് മുളക് എടുക്കുക. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇവയൊക്കെ ഒന്ന് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. അതൊന്ന് അരഞ്ഞ് വരുമ്പോഴേ അതിലേക്ക് മല്ലിച്ചപ്പ്, പുതിനയുടെ ഇല, അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല ഇവയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ തൈര് കൂടെ ചേർത്തിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ആവശ്യത്തിനുള്ള തൈര് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. ഒരു ഗ്രീൻ കളറ് മസാലയാണ് ഇതിന് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. മട്ടണ് നമ്മൾ പകുതി വേവിച്ചാൽ മതി, ബാക്കി നമ്മൾ ചുട്ടെടുക്കുമ്പോൾ ബാക്കി കൂടെ വെന്ത് കിട്ടിക്കോളും. ഇനി ഇതുപോലെ ഒരു ഫോയിൽ പേപ്പറിൻ്റെ മേലായിട്ട് നമ്മൾ വാഴയുടെ ഇല ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഇതെൻ്റെ ബ്രദറിൻ്റെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ അവനാണ് ഇത് മസാലയൊക്കെ പുരട്ടി കൊടുക്കുന്നത്. അപ്പോൾ കൈ നീറ്റലില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് ഇത് തേച്ച് കൊടുക്കുന്നത്. രണ്ട് സൈഡിലും നല്ലോണം മസാല പുരട്ടി കൊടുക്കാം. ഇതുപോലെ മടക്കിയിട്ട് ഫ്രിഡ്ജിലൊരു 3-4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴാണ് അതിൽ കറക്റ്റ് മസാലയൊക്കെ ഒന്ന് നല്ലോണം പിടിച്ച് വരിക. ഞങ്ങൾ ഈ മസാല ഒരു ഉച്ചയ്ക്ക് തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രിയാണ് ഇത് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മസാല നല്ലോണം അതിൽ പിടിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾ ചുടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു 3-4 മണിക്കൂർ എന്തായാലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന രീതിയിൽ മസാലയൊക്കെ തയ്യാറാക്കി വെക്കണം. അങ്ങനെ നമ്മുടെ മട്ടൺ കാല ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇറച്ചിയായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.